എല്ലാവർക്കും വിഷ്ണു വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് 150 MB താഴെയുള്ള ഒരു 5 ഗെയിംസാണ്. അപ്പോൾ അത് ഓഫ്ലൈൻ ഗെയിംസുമാണ്, അതേപോലെ തന്നെ പ്ലേ സ്റ്റോറിലുള്ള ഗെയിമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഒരു നല്ല ഗ്രാഫിക്സും അതായത് എൻ്റർടൈൻമെൻറ്റ് നല്ലോണം രസമുള്ള നല്ല ഗെയിംസാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അത് ഓഫ്ലൈനാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് പറയാം ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യത്തെ ഗെയിമാണ് ഫ്രൂട്ട് നിഞ്ച. അപ്പോൾ ഫ്രൂട്ട് നിഞ്ച പല ആൾക്കാർക്കും അറിയുന്നത് തന്നെയാണ്, പക്ഷേ ഇത് കുറേ കാലമായിട്ട് ആരും അങ്ങനെ കളിക്കുന്നതൊന്നും കണ്ടിട്ടില്ല. ഇതിന് കുറേ മുന്നേ ഭയങ്കര പോപ്പുലറായിട്ടൊരു ഗെയിമായിരുന്നു പ്ലേ സ്റ്റോറിൽ. അതായത് എല്ലാ ആൾക്കാരോടും ഫ്രൂട്ട് നിഞ്ച എന്താണെന്ന് അറിയാം, അതേപോലെ തന്നെ നല്ലൊരു ഗെയിം തന്നെയായിരുന്നു കുറേ കാലം മുൻപേ. പക്ഷേ ഇപ്പോൾ ഇതങ്ങനെ ആരുടെയും കാണുന്നുമില്ല. അപ്പോൾ നമുക്കതൊന്ന് കളിച്ച് നോക്കാം. നിങ്ങൾ ഈ പ്ലേ ഗെയിം റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ നിങ്ങൾ നേരെ ഒന്ന് സ്വൈപ്പ് ചെയ്ത് വിട്ടാൽ മതി, കളിയിലേക്ക് പോകുന്ന കാണാം. അപ്പോൾ കളിച്ച് നോക്കാം. നമ്മൾ പുതിയ നൈസെല്ലാം വാങ്ങിയിട്ടുണ്ട്. ശരി, കുറച്ച് കഴിയുമ്പം ഭയങ്കര ടഫായിരിക്കും, ഒരു സംഭവം എടുക്കാൻ പറ്റില്ല. എൻ്റെ ബെസ്റ്റ് 96 ആണ്. ഇതിന് മുന്നേ എടുത്ത് കളിച്ചിരുന്നു. ബോംബ് തൊട്ടാൽ പിന്നെ പണിയാണ്, പിന്നെ കിട്ടില്ല, പിന്നെ ആദ്യം മുല്ലേ കളിക്കേണ്ടി വരും. അപ്പോൾ തേങ്ങയെല്ലാം വരുന്നുണ്ട്. ആപ്പിൾ എല്ലാം നടക്കുന്നു. മാംഗോ, ബനാന, ഓക്കെ എല്ലാം ഇട്ടിട്ടുണ്ട്. ബോംബ് ഇടക്കിടക്ക് പണി തരും ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുമ്പോൾ ഇപ്പോൾ ബോംബിലായി പോയാലേ നിങ്ങൾക്ക് ബോംബിൻ്റെ ശബ്ദം പ്രത്യേകം കേൾക്കാതാ വിടുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് കേൾക്കാൻ പറ്റുമോ നോക്കാം. അത് ബോംബിൻ്റെ വരുമ്പോൾ നിങ്ങൾക്ക് വേറെ തന്നെ ഒരു അതാ നിങ്ങൾ കേൾക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ 4 ഹിറ്റ്സ് അതെന്തോ പ്രത്യേകത സാധനമാണ്. കുറുമ്പാൻ പറയാം. ഓ അതെ, ബോംബ് വിടുമ്പോൾ നിങ്ങൾക്കാണ് പ്രത്യേക സൗണ്ട്. അത് ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും വലിയ സംഭവമൊന്നുമില്ല. ബോംബിൽ തട്ടി ശോകം പാട്ടൊക്കെയാണ് പൊട്ടിപ്പോയി വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഗെയിം ഇതാണ്. അപ്പോൾ അടുത്ത ഗെയിമിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത ഗെയിമാണ് സോംബി സുനാമിയാണ്. സോംബി സുനാമി. ഓക്കെ, അപ്പോൾ അത് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതിൽ നിങ്ങൾക്ക് കാണാം into1 എന്ന് മേലെ കാണാം. ഇതിപ്പോൾ ഈ കാറിലുള്ളത് 4 സോംബി നിങ്ങൾ കാണാം. അതായത് ഇതിപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യനിൽ ഇങ്ങനെ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ഒറ്റ സോംബി ആയിരിക്കും. അപ്പോൾ ഒരാളുണ്ട്, അതിനെ കടിച്ചു കഴിഞ്ഞാൽ അതും സോംബിയായി. അങ്ങനെ നിങ്ങൾ കാണാൻ ആൾ സോംബിയായിട്ട് മാറി. അതേപോലെ തന്നെ 4 ഉണ്ടെങ്കിൽ ഒരു കാറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഓരോ ആൾക്കാരെ കാണാൻ പറ്റും. ആ കാറിൻ്റെ ഉള്ളിൽ ആൾക്കാരെ എടുക്കാൻ പറ്റും. അത്രയ്ക്ക് ശക്തി വേണമെന്നാണ് അതിൻ്റെ അർത്ഥം. 4 ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ആ ബോംബിലും തൊട്ട് വെറുതെ ജമ്പ് ചെയ്യരുത്. അപ്പോൾ പിന്നെയാണ് കിട്ടി. ഇഷ്ടം പോലെ ആളെ ആക്കണം. അങ്ങനെ ഭയങ്കര രസമാണ് കളിക്കാൻ. അങ്ങനെ കുറേ ആൾക്കാർ, കുറേ സോംബികളുണ്ടാവും. അതിനിടയ്ക്ക് കുറേ എല്ലാം പൊട്ടിപ്പോവുകയും ചെയ്യും. ഇടയ്ക്ക് 4-5 ബോംബ് പിന്നെയും വന്ന് ഒന്ന് താഴെയും പോയി. 12 വേണം, 7 കൊണ്ട് നടക്കൂല. 2 കൂടി വേണമായിരുന്നു, അതുകൊണ്ട് നടക്കൂല. ടാങ്കറിലും പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ നാളെ എടുക്കണമെങ്കിൽ 12 സോംബീസെങ്കിലും മിനിമം വേണം. 12 ഇല്ലായിരുന്നു, 7 ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് എനിക്കത് കിട്ടാറുണ്ട്. കാറിൽ നിങ്ങൾക്ക് കാണാൻ 0 എന്ന് വേണം. 4 സോംബീസ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാർ ഓടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആൾക്കാരെ കൂടി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് 4 എന്ന് വേണം. അപ്പോൾ ഇത് ജമ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരിക്കൽ ടാപ്പ് ചെയ്ത് കൊടുത്താൽ, ടാപ്പ് ചെയ്ത് കുറച്ചും പിടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ജമ്പ് ചെയ്യും. അതായത് കുറച്ചും എയറിൽ നിൽക്കുന്നൊരു ജമ്പ് ചെയ്യും. ഒത്തിരി വിടാൻ പാടില്ല, ഒത്തിരിയും വിടാൻ പാടില്ല. എല്ലാ സോംബി ആട്ടെ. നിങ്ങൾ അടിപൊളി ഗെയിം തന്നെയാണ്, ഭയങ്കര രസമാണ് കളിക്കാൻ. അപ്പോൾ രണ്ടാമത്തെ ഗെയിം ഇതാണ്. അപ്പോൾ ഇതൊരു നല്ല ഗെയിം തന്നെയാണ്, കിടിലെന്ന് ഭയങ്കര രസമാണ് കളിക്കാൻ. അപ്പോൾ നമുക്കിനി അടുത്ത ഗെയിമിൽ പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ അടുത്ത ഗെയിമാണ് റെയിൽ റഷ് ആണ്. റെയിൽ റഷ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചല്ല, റെയിൽ റഷ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്കതൊന്ന് കളിച്ച് നോക്കാം. പ്ലേ നിങ്ങൾക്കാണ് ഇതിങ്ങനെ പോകുന്നതാണ്. അപ്പോൾ റെയിൽവേ പാളത്തിലൂടെയാണ് ഇത് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കാണ് ഇത് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ലെഫ്റ്റിലോട്ട് സ്വൈപ്പ് ചെയ്ത് ലെഫ്റ്റിലേക്ക് പോകും. അങ്ങനെ ജമ്പ് ചെയ്യുക. മേലോട്ടേക്ക് സ്വൈപ്പ് ചെയ്യുന്ന എറോ കാണിക്കും. ഇത് ഏകദേശം സബ്വേയിലെ ഒരു കളി പോലെ തന്നെയാണ്. ഇപ്പം ഇത് പ്ലേസ്, അതായത് സ്ഥലം മാറ്റുന്നേ ഉള്ളൂ. ഏകദേശം അതിനെ പോലെ തന്നെയാണ്. പിന്നെ പോലീസും പയ്യന്നെ വരുമെന്നില്ല. അത്ര കുറച്ച് ചേഞ്ചുകളും സബ്വേ പോലെ തന്നെയാണ്. പക്ഷേ ഭയങ്കര രസമാണ് കളിക്കാൻ. നല്ല കുറച്ച് കഴിയുമ്പോൾ നല്ല സ്പീഡാവുകയും ചെയ്യും. നമ്മൾ ഭീകരന്മാരാണ് നല്ലോണം കളിക്കുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡാക്കും. സബ്വേ അങ്ങനെ തന്നെയാണ്. കുറച്ചൊരു നല്ല കോയിൻസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ പിന്നെ ട്രിക്കാണ്, ഭയങ്കര സ്പീഡാക്കി കളയും. നമുക്ക്
അതെല്ലാം അവർക്കറിയാം. അപ്പോൾ അങ്ങനത്തെ ട്രിക്കാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ സ്വൈപ്പ് ചെയ്യുക ലെഫ്റ്റിലും റൈറ്റിലോട്ടും എങ്ങോട്ടേക്കാണ് പാളം പിന്നെയും തുടരുന്നത് എന്ന് വെച്ചാൽ റൈറ്റ് ലെഫ്റ്റ് ഇങ്ങനെ പോവാം. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു പകുതി വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അയ്യോ മേലേക്ക് പോവാം. പുതിയൊരു സ്ഥലമെത്തി. ഇതിപ്പോൾ തന്നെ താഴോട്ട് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഇങ്ങനെ ചരിക്കുന്നതിനെ കൊണ്ട് നിങ്ങൾ താഴോട്ടൊന്നും പോകില്ല. സ്വൈപ്പ് ചെയ്യുമ്പോൾ അപ്പുറത്ത് പാലം ഇല്ലെങ്കിൽ എന്തായാലും താഴോട്ട് പോകും. ഇപ്പോൾ റൈറ്റിലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലേക്കാണ് പോവുക. വീണ്ടും അതേ സ്ഥലത്തെത്തി. വല്ലാത്തൊരു കാണുമ്പോൾ തന്നെ ഇട്ടായൊരു സ്ഥലമാണ്. ഇതിലോട്ട് സ്പീഡായി നിങ്ങൾക്ക് കാണാം. ഇത് കുറച്ച് സ്പീഡായിട്ടുണ്ട്. ട്രിക്ക് നിങ്ങൾ വിട്ടവർക്കത് നിങ്ങളും എന്തായാലും കുറേ കളിക്കുക. ഇടം വരെ എത്തിയെന്നെല്ലാം പറയാം. കളിച്ചിട്ട് ഇതെല്ലാം ഡൗൺലോഡ് ആക്കി വെക്കാം. പോയിട്ടില്ല. പോയി. അപ്പോൾ ഇതാണ് ഗെയിം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് കാർ സിമുലേറ്റർ എന്നാണ് ഇതിൻ്റെ പേര്. 2015 ഇറങ്ങിയതാണ്. നല്ലൊരു നമുക്ക് കയറുമ്പോൾ തന്നെ ഇതിൻ്റെ കോമഡി എന്ന് വെച്ചാൽ കയറുമ്പോൾ തന്നെ ലാംബോർഗിനിയാണ് കിട്ടുക. ഗാരേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇതിന് പാട്ടക്കാറുകൾ ഉണ്ടാവും. പക്ഷേ ആദ്യത്തെ ഇവർ എന്തോ ലാംബോർഗിനിയാണ് തരുന്നത്. ആദ്യം തന്നെ എല്ലാ ഗെയിംസിലും ആദ്യം തന്നെ പാട്ടക്കാറാണ് തരുന്നത്. ഇവർക്കെന്താ പറ്റിയെന്നറിയില്ല. ലാംബോർഗിനിയാണ് ആദ്യം തരുന്നത്. അപ്പോൾ നമുക്ക് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഡ്രൈവിൽ ട്രാഫിക് മോഡ് വേറെയും കാറുകൾ ഉണ്ടാകുന്നുണ്ടാവും. ഫ്രീ മോഡ് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഓഫ് റോഡിലോട്ട് ആദ്യം പോവാം. അപ്പോൾ ഇതാ ഓഫ് റോഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓഫ് റോഡ് വെച്ച് ഇത്രയുള്ള ഒരു മുല്ലിലുള്ള സ്ഥലം അത്രയുള്ള. എൻ്റെ മോൻ ഇത് ജമ്പ് ചെയ്ത് നോക്കുക. കിണ്ണം സാധനം ഗൈസ്. ന്യൂ കാർ അൺലോക്ക്ഡ് പ്രസ് ഹിയർ ടു എത്തിട്ടോ. അപ്പോൾ അതൊന്നും വേണ്ട. നമുക്ക് ലാംബോർഗിനി തന്നെ മതി ഗൈസ്. ഇതാണ് ഏറ്റവും ടോപ്പ് കാറാണ് ഇവർ ആദ്യം തന്നത്. എന്ത് മണ്ടത്തിലെ ചെയ്തെന്ന് ആയിരിക്കറിയാം. എന്തായാലും ഇതിനൊന്നും ഓഫ്ലൈൻ ഗെയിമാണ്. മറ്റൊന്നും വേണ്ട. അതേപോലെ തന്നെ ഇനി ഉള്ള സ്ഥലം എന്ന് വെച്ചാൽ എയർപോർട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോകാം. അപ്പോൾ എയർപോർട്ടിലേക്ക് ഇതാ കടന്നിരിക്കുന്നു. ഉദ്ഘാടന ചടങ്ങൊന്നുമില്ല. പൊട്ടിച്ച് കിടക്കാനാണ്. ആരും നമുക്ക് തുറന്നിട്ടൊന്നുമില്ല. പാവം നമ്മൾ. അപ്പോൾ നിങ്ങൾക്കാണ് ഇതാ ഇതിലോട്ട് പോയി. എയർപോർട്ടിൽ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എയർപോർട്ടാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയും. കാരണം അത്രയ്ക്കൊരു നല്ല രസമാണ് കളിക്കുക. ഇതിൽ ജമ്പ് ചെയ്യേണ്ട സ്ഥലമൊക്കെ ഉണ്ട്. കാറ് ജമ്പ് ചെയ്യേണ്ട സ്ഥലമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫുൾ സെറ്റപ്പാണ് എയർപോർട്ടിൽ. റിവേഴ്സ് എടുക്കാം. ഓക്കെ ജമ്പ് അങ്ങോട്ടൊരു സാധനമുണ്ട്. അപ്പോൾ ഞാൻ സ്പീഡ് കിട്ടേണ്ടിട്ട് ബാക്കോട്ട് വന്നതാണ്. അപ്പോൾ നേരെ പോവാം. എത്താനായി വഴി മാറിപ്പോയി. ഇതിലുള്ള കോമഡി എന്ന് ഇതിൻ്റെ ഉള്ളിൽ ആരുമില്ല. നിങ്ങൾക്കാണ് ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു മനുഷ്യക്കുട്ടിയില്ല. അയാൾക്കാണ് ഓരോ സീറ്റാണുള്ളത്. ഇത് ഓടിക്കുന്നത് ഭൂതമാണ്. ഭൂതം അതിൻ്റെ ഉള്ളിൽ ആരും കാണുന്നൊന്നുമില്ല. ഓക്കെ അപ്പോൾ ഇതാണ് 4ാമത്തെ ഗെയിം. നല്ല ഗ്രാഫിക്സാണ്. അപ്പോൾ ഇനി 5ാമത്തെ ഗെയിം കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് വൺ ഗെയിമാണ്. കിടുക്കാച്ചി ഗെയിമാണ് കില്ലർ ബീൻ. അപ്പോൾ ഇത് അൺലീഷ്ഡ് എന്നാണ് പേര്. കില്ലർ ബീൻ അൺലീഷ്ഡ് എന്നാണ് പേര്. ഇത് കൊച്ചു ടി വിയിൽ വന്നൊരു കാർട്ടൂൺ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നറിയ ഞാൻ കാണുമ്പോൾ ഉണ്ടായിരുന്നു. നല്ല രസമാണ് കാണാൻ. പിന്നെയാണ് ഇതിൽ പ്ലേ സ്റ്റോറിൽ ഒരു ഗെയിമായിട്ടുണ്ട് എന്ന് അറിയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കളിച്ച് നോക്കാൻ മാറുള്ളൂ. കില്ലർ ബീൻ്റെ താഴെ തന്നെയാണ്. ഇതും ഓഫ്ലൈനാണ്. നമുക്ക് സ്റ്റോറി മോഡ് എടുക്കാം. മെഗാ ലെവൽ എടുക്കാം. അങ്ങനെ എടുക്കാം. 1ൽ പോയിട്ട് പ്ലേ ലെവൽ. നെക്സ്റ്റ് ലോഡിങ്. നമ്മൾക്ക് 2 തോക്കലേക്ക് വന്നല്ലോ. 100 ജീവനാണ്. 100 ഹേർട്ടാണ് നിന്നുണ്ടാകുക. അതിൽ ഒരു പടി കൊണ്ട് അത് 10 കുറയും. ബിഗ് ലോസ്. വെച്ച് വേറെയും ബീൻസൊക്കെ തന്നെയാണ് കില്ലർ ബീൻ. അപ്പോൾ നമ്മൾ ഒറ്റ ഒരാളുള്ളത്. നിങ്ങൾക്കാണെങ്കിൽ ഇതിങ്ങനെ ജമ്പ് ചെയ്യാൻ കാണാം. അങ്ങനെ 15 വട്ടം ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ജമ്പ് കിൽ പ്ലസ് 15 ഹെൽപ്പും കിട്ടി. ജമ്പ് കില്ല് ചെയ്യാം. അതായത് തുള്ളിയിട്ട് തലേനെ വരെ തുള്ളിയിട്ട് കൊല്ലാന്നർത്ഥം. നമുക്ക് നേരെ പോകാം. എല്ലാവരെയും കൊണ്ടിട്ട് ലാസ്റ്റ് ബീണ്ടാവും. അപ്പോൾ അവൻ്റെ അടുത്ത് എത്തലാണ് പണി. പോയമോ ഹെൽത്ത് എല്ലാം കിട്ടിയിട്ടുണ്ടാവും. ഇവരൊക്കെ പടയാളികളാണ്. അപ്പോൾ അതിനൊക്കെ പറ്റിയത് അതാരാണ് നമുക്കറിയണം. മണ്ടല്ല അങ്ങോട്ട് അടുത്തതാരാണ്? അടുത്തോ ഇപ്പുറം കുറേ ആൾക്കാണ്ട്. ഇപ്പുറത്ത് നേടുന്നല്ലോ വെടി വരുന്നുണ്ട്. ജമ്പ് ചെയ്ത് കൊല്ലാം. ജമ്പ് ചെയ്യോ ഇപ്പുറം കയറിയിട്ട് അപ്പം ഞങ്ങൾക്കൊന്ന് കഴിഞ്ഞു. പുറത്ത് കാത്തിരുന്നത് ലാസ്റ്റ് മാനാണ്. ലാസ്റ്റ് മാറ്റി ഡോറെത്തി. അയ്യോ ലാസ്റ്റ് മാൻ എടുക്കുന്ന മരിച്ചു പോയി. വാട്ടരുണ്ട്. ലാസ്റ്റ് സ്ഥലം എത്തിയിട്ട് മരിച്ചു. എന്തായാലും ഇനി എത്താം. 3 ട്രൈ ആണ് ഉണ്ടാകുക. 3ാമത്തെ ട്രൈ വരെ നിങ്ങൾക്ക് പോയെടുക്കാൻ വരെ തന്നെ കിട്ടും. 4ാമത്തെ ട്രൈ ആകുമ്പോഴേക്ക് പിന്നെയും ഓരോ ആൾക്കാർ ഇങ്ങനെ കൊന്നു വേണം. ഡോർ അടിക്കും. സെലിബ്രേഷൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സെലിബ്രേഷൻ എല്ലാം ഉള്ളത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗെയിം. ഇത് ലാസ്റ്റിലേക്ക് ഒക്കെ പറഞ്ഞാൽ നല്ല രസമാണ് കളിക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതെൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ആദ്യ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ആരും ഫ്രണ്ട്സിനൊക്കെ ഉണ്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കുറേ ആപ്സിനൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടാണ്. പലതരം വീഡിയോസ് വരുന്നതാണ്.
പറയാം. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ അത് ശരിയാക്കുന്നതായിരിക്കും. അപ്പോൾ